ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ അടുത്ത വ്ളോഗിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെ വേറൊരു വെറൈറ്റി ഫീലുള്ള മൂടുള്ളൊരു സ്ഥലമുണ്ട്, കൊച്ചരീക്കൽ. മറ്റേ ഞങ്ങൾ ഇന്നലത്തെ വ്ളോഗിൽ കാണിച്ചെന്നില്ലേ അരീക്ക വെള്ളച്ചാട്ടം, അതിൻ്റെ അടുത്ത് തന്നെയാണ്. ഒരു 5 മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു തടാകവും പിന്നെ വേറൊരു ഫീലാണ്. നമ്മളൊരു ഈ മരമൊക്കെ കണ്ടോ? സോറി, ഫുൾ പച്ചപ്പും ഹരിതാവുമാണ്. പച്ചപ്പും ഹരിതാപവും. പിന്നെ ഇവിടെ ഒരു ഗുഹയൊക്കെ ഉണ്ട്. ഗുഹയിൽ ഞങ്ങൾ ഇന്ന് കയറുന്നില്ല. നമ്മൾ അടുത്ത ദിവസം വേറെ ഒരാളായിട്ട് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വലിഞ്ഞ് കയറി അതിൻ്റെ വ്ളോഗൊക്കെ എടുക്കണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കയറുന്നുണ്ട്, അകത്തേക്ക് വലിഞ്ഞു കയറുന്നില്ല. ഗുഹയിൽ കയറുന്നുണ്ട്, ഗുഹയുടെ ഉള്ളിലേക്ക് കയറുന്നില്ല എന്ന് മാത്രം എന്നാണ് നമ്മുടെ ആനിയച്ചാർ പറഞ്ഞിരിക്കുന്നത്. അല്ല അനിയ അപ്പോൾ നമുക്ക് അതിൻ്റെ അങ്ങോട്ട് കാഴ്ചകളിലേക്ക് പോവാം. നൂറ്റാണ്ടുകൾ മുന്നേ പഴക്കമുള്ള ഏകദേശം 1000-1500 വർഷം പഴക്കമുള്ള മരമാണിത്. പൊളിയാണ്, കട്ട കാടിൻ്റെ ഫീലാണ്. ഇതുണ്ടോ, മരത്തിനെ പ്രണയിക്കുന്നത്. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ വേറൊരു ഭാഷയുണ്ട്, പക്ഷെ നിങ്ങളുടെ വ്ളോഗിൽ ഇത് പറയാൻ പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇതറിയോ, ഇതുപോലത്തെ മരമാണ് ശരിക്കും അരിക്കാൻ നിന്നുകൊണ്ടിരുന്നത്. ഇതുപോലെ ഭയങ്കര വലിയ മരം. പണ്ട് അരിക്കാൻ നമുക്ക് കാണാൻ പറ്റില്ലായിരുന്നു, ഇരുട്ടായിരുന്നു. പിന്നെ ഈ കടന്നൽ ഇങ്ങനെ വന്ന് കൂടി ആ മരമൊക്കെ തട്ടിക്കളഞ്ഞു. ഈ മരന്ന് കണ്ടോ, ഞാൻ പോയി അതിൻ്റെ ചോട്ടിൽ പോയി നിൽക്കാം. അതിൻ്റെ സൈസ് എനിക്ക് മനസ്സിലാവാൻ വേണ്ടി. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ്. വെറൈറ്റി സ്ഥലം കേട്ടോ, ഭയങ്കര ഒരു, അതായത് ഇതൊരു ചെറിയൊരു ചെക്ക് ഡാം പോലെയാണല്ലോ, അതല്ലേ ഉദ്ദേശിച്ചത്? അതെ, കൃഷിക്ക് വേണ്ടി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ സംഭവം ഡോറങ്ങ് തുറന്നാൽ വെള്ളം പുറത്തേക്ക് പോകും. അതാണ് ഡാം. ജപ്പാൻ കുടിവെള്ള പദ്ധതി. ഇത് നമ്മുടെ നാട്ടിൽ ഭയങ്കര അൺഎക്സ്പ്ലോർഡ്, ഭയങ്കര നാച്ചുറൽ ഫ്രഷ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. നമുക്ക് ഞാൻ ഗുഹകളിലേക്ക് കയറാം. ഉള്ളിൽ കയറുന്നില്ല, അപ്പോൾ സ്റ്റെപ്പ് പോലെ വെട്ടിയാണില്ല. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുക ഗുഹയുടെ എൻട്രൻസിലാണ്. ഇതവിടെ ഒരു മൂലയ്ക്ക് ഒരു ചെറിയൊരു പൊത്ത് വരുന്നുണ്ട്, പക്ഷെ നേരത്തെ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങാൻ ഇപ്പോൾ മണ്ണ് കുറച്ച് ഇടിഞ്ഞിട്ടുണ്ട്, മഴക്കാലമല്ല അതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കയറുന്നില്ല, വെറുതെ റിസ്ക് എടുക്കണ്ട എന്നുള്ള രീതിയിൽ മാന്തി കളയണം. ഞങ്ങൾ അതിൻ്റെ അടുത്ത് ചുടുക്കി. അപ്പോൾ പക്ഷെ ഇത് നല്ല ആംബിയൻസ് ആണ് ഇതിൻ്റെ അകത്ത് കേട്ടോ. ഉണ്ടോ, അപ്പോൾ നമ്മൾ കൊച്ചരിക്കലത്തെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇഷ്ടപ്പെടും, വന്ന് തന്നെ ഇഷ്ടപ്പെടും. ഹെവി ഫീൽ സ്ഥലമാണ്. മഴയും കൂടി ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു വേറൊരു മൂടാണല്ലോ. ഈ കാര്യം അവൻ ഈ ഗുഹ ഇച്ചിരി പൊക്കത്തിലാണ്, പക്ഷെ അവിടെ നമുക്ക് ഇറങ്ങാൻ ഒരു സ്റ്റെപ്പോ അങ്ങനെ ഒരു വേരി പിടിച്ചിട്ട് വേണം ഇറങ്ങാൻ. അപ്പോൾ ആ ഒരു രീതിയിൽ വലിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ല താഴെ നിൽക്കുന്നത്. അപ്പോൾ അവൻ ഇറങ്ങിയിട്ട് വേണം നമുക്ക് ക്യാമറ പാസ് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഞാൻ ഇറങ്ങാൻ. ഏറ്റവും പാട് ഞാൻ ഇറങ്ങാനായിരിക്കും. തടിയുണ്ടല്ലോ, യുനോ. അവൻ രക്ഷപ്പെട്ടു, അവൻ താഴത്തെത്തി. യോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതോടൊപ്പം തന്നെ നമ്മുടെ ബെല്ലൈക്കനും കൂടി അമർത്തിക്കുക. എന്നാലാണ് നിങ്ങൾക്ക് ഞങ്ങൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കൂടി വരുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് നൈറ്റ് ആൻഡ് ഗുഡ് ബൈ ഫ്രം ഓൾ ഓഫ് us. ടാറ്റാ ടാറ്റാ ബൈ.